ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് എന്നും പന്തുമായി ഹോസ്റ്റലിൽ നിന്ന് പോകുന്ന ഒരു തമിഴ് ചങ്ങാതി എന്നോട് എപ്പോഴും കൗതുകത്തോടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കാൽപന്ത് കളിയുടെ പേര് കേട്ട ആ ഒരു ജില്ലയെ പറ്റിയായിരുന്നു. അതെ, KL10. പന്താട്ടം നെഞ്ചിലെത്തിയ കാൽപന്തിന്റെ സ്വർഗമാകുന്ന ആ ഒരു മണ്ണിനെ പറ്റി. അതെ, മലപ്പുറം ജില്ല. കേരളത്തിലെ ഏറ്റവും കുറവ് ആത്മഹത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജില്ല. പെണ്ണല്ല പന്താണ് സൗന്ദര്യമെന്ന് പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ ജില്ല. വൈകുന്നേരങ്ങളിൽ വന്ന് കാൽപന്ത് കളിക്കാൻ ഗ്രൗണ്ടില്ലാത്ത വിഷമം ഞങ്ങൾ പറയുമ്പോൾ ക്യാമ്പസിലെ ക്ലാസ് റൂമിന്റെ 4 ചുമരുകളെ തന്നെ അവർ ഫുട്ബോൾ ഗ്രൗണ്ട് ആക്കി മാറ്റിയ കഥ പലപ്പോഴായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. വൈകിട്ട് 4 മണിക്ക് സ്കൂൾ വിട്ട വേഗം ഓടി വീട്ടിലെത്തും. യൂണിഫോം മാറ്റി ബൂട്ടുമെടുത്ത് പാടത്തേക്കോടും. ചെറുതെന്നും വലുതെന്നും ഒരു പ്രായവ്യത്യാസവുമില്ലാതെ ചെളിയിലും ചേറിലും തോട്ടിലും കളിക്കുന്ന ഒരു പന്ത് കളി. അതെ, സൗഹൃദമായ കാൽപന്ത് കളി, സന്തോഷമായ ഒരു പന്താട്ടം. കാൽപന്തിനെ അറിയാത്ത നാടിന് എത്ര സമാധാനമുണ്ടായാലും പന്താട്ടം പ്രണയിച്ചൊരു നാടിന് അതൊരു ആഘോഷമാണ്. വർഷാവർഷം ജനറേറ്ററും വാടകയ്ക്കെടുത്ത് നാട്ടിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഒരാൾപ്പൊക്കം വരുന്ന കിരീടങ്ങൾ വെച്ച് ടൂർണമെന്റുകൾ നടത്തും. പണിയും പഠനവും മാറ്റിവെച്ച് കളി കാണാനെത്തിയ ഫുട്ബോൾ പ്രേമികൾക്ക് മുന്നിൽ ആവേശത്തോടെ രാത്രികളൊന്നും പകലൊന്നുമില്ലാതെ പന്ത് തട്ടും. നേരം വെളുക്കും വരെ ഉറക്കമില്ലാതെ നഖം കടിച്ച് തന്റെ ഇഷ്ട ടീമിന്റെ ജയം കാണാനായി കാത്തിരിക്കുന്ന ആ നിമിഷം. അതെ, നേരം പോകുന്നതറിയാതെ ഉരുണ്ട പന്തിന് പുറകെ ഓടി ഓടി ആ കളി അങ്ങ് ഭ്രാന്തായി മാറി. 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയും പണിയും പഠനവും മറന്ന് ഫോൺ മാറ്റിവെച്ച് പരസ്പരം ചിരിച്ചും ചിന്തിച്ചും കൊതിച്ചു വാങ്ങിയ ബൂട്ടിനെ കാലിലണിയുമ്പോൾ പിരിവിട്ടു വാങ്ങിയ പന്തിനെ അവർ അന്തിയോളം തട്ടാറുണ്ട്. ഓരോരോ തെരുവുകളിലെ മുക്കിലും മൂലയിലും ക്ലബ്ബുകളിൽ വർഷാവർഷം വന്നു പോകുന്ന ടൂർണമെന്റുകളും സെവൻസും ഒക്കെ പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഉരുണ്ട പന്തിന് പുറകെ ഇരുണ്ട രാത്രികളിലും പുറകെ ഓടി പന്താട്ടക്കളി ഒരു ആഘോഷമാക്കിയ കാണുകൾക്കിടയിലൂടെ ഒരാൾപ്പൊക്കം വരുന്ന ട്രോഫി ഷെൽഫുകളിൽ എത്തിക്കാൻ കൊതിച്ച് അവരുടെ കാൽപന്ത് കളിയോടുള്ള പ്രാന്തും പ്രണയവും എന്തൊരു സൗന്ദര്യമാകും. അതെ, ബാങ്ക് വിളിക്കൊപ്പം കാൽപന്തിന്റെ പ്രണയത്തെയും വിളിച്ചോതുന്ന ഒരേ ഒരു നാട് പന്ത് കളി. എന്തൊക്കെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടായാലും എല്ലാത്തിനെയും കാലുകൊണ്ട് വെട്ടിക്കുറിക്കുന്ന ഒരു പറ്റം ജനതയുടെ ഇഷ്ടവിനോദമല്ലേ? നിങ്ങളും ഒരു ഫുട്ബോൾ പ്രേമിയാണ് എങ്കിൽ